മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാർത്ത ഏതൊക്കെയോ പത്രങ്ങളിൽ വന്നു, വാട്സപ്പിലാണ് കാര്യമായിട്ട് വന്നത്. അതുമൊരു കോടതി ഓർഡറാണ്. അതായത് ബംഗാളിലെ ഹൈക്കോർട്ട് ഓർഡർ ചെയ്തിരിക്കുന്നു, ഹൈക്കോർട്ടാണെന്ന് തോന്നുന്നു, അല്ല വേറെ ഏതോ കോടതിയോ. എന്താ ഓർഡർ ചെയ്തേറിയോ? മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർക്ക് ഇലക്ഷന് നാമനിർദ്ദേശ പത്രിക നൽകാൻ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിലെ അംഗങ്ങൾ അനുവദിക്കുന്നില്ല. തല്ലുകയും കൊല്ലുകയും എല്ലാം വളരെ കോമൺ ആയിരിക്കുന്നു ബംഗാളിൽ. തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകര് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാരെയും നാമനിർദ്ദേശ പത്രിക ഇലക്ഷന് സമർപ്പിക്കാൻ അനുവദിക്കാത്തത് കൊണ്ട് കോടതി അതിലിടപെട്ടിട്ട് ഒരു തീരുമാനമെടുത്തു. എന്താ തീരുമാനം അറിയോ? ഇമെയിൽ വഴിക്കോ വാട്സപ്പ് വഴിക്കോ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവകാശം സ്ഥാനാർത്ഥികൾക്ക് കൊടുത്തു എന്നുള്ളതാണ് വാർത്ത. ആ വാർത്തയുടെ ഡീറ്റെയിൽ വായിക്കുമ്പോൾ ഏതാണ്ട് 90% 95% ശരിയാവാനുള്ള സാധ്യതയുണ്ട്. ബംഗാളിലെ ഇപ്പുറത്തെ കിടപ്പനുസരിച്ച് സാധ്യതയുണ്ട്. പക്ഷെ ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം അങ്ങനെ ഒന്ന് സാധിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ, കോടതി നിർദ്ദേശമായതുകൊണ്ട് സാധിക്കും. അതായത് ഈ ഭാരതത്തിലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും പശുവിറച്ചി തിന്നാനും ദളിതരെ ഇല്ലാതെയാക്കാനും ബുദ്ധിജീവികളെ കൊന്ന് കൊല വിളിക്കാനും ഇറങ്ങിപ്പുറപ്പെട്ട നരേന്ദ്രമോദി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ ചെയ്തു കൂട്ടുന്നത്, അതിനുവേണ്ടി രാവിലെ മുതൽക്ക് രാത്രി വരെ അട്ടഹസിക്കുന്ന പത്രങ്ങളൊന്നും തന്നെ മമതാ ബാനർജിയുടെ ഉജ്ജ്വല ജനാധിപത്യ മതേതരത്വ സംവിധാനത്തിനെ എതിർത്തതായിട്ട് കണ്ടിട്ടില്ല. അതായത് ഒരു രാഷ്ട്രത്തിലെ ഇലക്ഷനോടനുബന്ധിച്ച് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ശ്രീകോവിലാണ് ഇലക്ഷനും പാർലമെൻറ്റും നിയമസഭയും. അവിടേക്കുള്ള ഇലക്ഷന് വേണ്ടിയിട്ട് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ ഈ നേതാവിൻ്റെ കീഴിലുള്ള അണികൾ അനുവദിക്കുന്നില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പരമകാഷ്ഠയിൽ ഇവിടുത്തെ വീരേന്ദ്രകുമാർ എന്ന് പറയുന്ന മഹാനുഭാവൻ ഇതൊന്നും കാണുന്നില്ലേ? ഇവിടുത്തെ മനോരമ ഇത് കാണുന്നില്ലേ? ഏഷ്യാനെറ്റും മറ്റ് ചാനലുകളൊന്നും ഇത് കാണുന്നില്ലേ? ഇവിടെ കൽബുർഗിക്ക് വേണ്ടിയിട്ടും ലങ്കേഷ്കർക്ക് വേണ്ടിയിട്ടും ഹിന്ദുക്കൾ അല്ലാത്തവർ മരിച്ചാൽ അട്ടഹസിക്കുന്ന ബുദ്ധിജീവികൾക്ക് വേണ്ടിയിട്ടും ഹിന്ദുക്കൾ മരിച്ചാലും വിദേശ വനിത ഉൾപ്പെടെ മരിച്ചാലും ഒരക്ഷരം പോലും പറയാതെ ജനാധിപത്യത്തിന് മുറവിളി കൂട്ടുന്ന കുറേയധികം പരാഡാഷുകൾ ജീവിക്കുന്ന കേരളത്തിൽ മമതാ ബാനർജിയെ കുറിച്ചൊന്നും പറയാനില്ലേ? ട്രെയിനിലെ സീറ്റ് തർക്കത്തിൽ മരിച്ചപ്പോൾ അത് മുഴുവനും മോഡിയുടെ തലയിൽ കൊണ്ടോ കെട്ടി വെച്ചിട്ട് ദളിതനെ കൊന്നു, ബീഫ് തിന്നുന്നവനെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് മുറവിളി കൂട്ടിയ ഈ പത്രമാധ്യമങ്ങളെ കയ്യിൽ തൊട്ടാൽ ഗംഗാവെള്ളം ഒഴിച്ച് കഴുകി ശുദ്ധീകരിക്കേണ്ട പത്രമാധ്യമ പ്രവർത്തകർക്ക് ബംഗാളിൽ നടക്കുന്നത് കാണാൻ പറ്റണില്ലേ? അതല്ല, മമതാ ബാനർജി നരേന്ദ്രമോദിയുടെ എതിർചേരിയിൽ നിൽക്കുകയും ഇവരെല്ലാം കൂടി ചേർന്ന് ഒരു മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കാൻ തയ്യാറാകുമ്പോൾ മമതാ ബാനർജി എന്ത് തറ നീച നിന്ദ്യ പ്രവൃത്തി ചെയ്താലും അവരെ വേദനിപ്പിക്കാത്ത വിധത്തിൽ ബംഗാളിനെ മൊത്തം കേന്ദ്രത്തിനെതിരെ തിരിക്കാൻ അവരെ ഉപയോഗിക്കാൻ സാധിക്കും എന്ന് വിചാരിച്ചിട്ടാണോ അവർക്ക് ഇത്രയും അധികം ആവിഷ്കാര സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത്? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ബുദ്ധിജീവികൾ ഒന്നും പറയുന്നത് കേട്ടില്ലല്ലോ, ഒരക്ഷരം പോലും പറയുന്നത് കേട്ടിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രി പലതും പറയാറുണ്ട്. മുഖ്യമന്ത്രിയുടെ പാർട്ടിയെ ബംഗാൾ ഉൾക്കടലിൽ മുക്കി കൊന്നിട്ടല്ലേ ഈ അമ്മച്ചി കയറിയത്? ആ പാർട്ടിയിൽ നിന്ന് അവിടെ ഇല്ലല്ലോ, ആ പാർട്ടിക്കാർക്ക് ശരിക്ക് കിട്ടുന്നുണ്ടല്ലോ ബംഗാളില്. എന്നിട്ട് അത്രയെല്ലാം കിട്ടിയിട്ടും ഈ അമ്മച്ചി ചെയ്യുന്നതും അവരുടെ പ്രവർത്തകർ ചെയ്യുന്നതും ഒരു തരത്തിലും പ്രതിഷേധത്തിന് കേരളത്തിൽ നിന്ന് അർഹമാകാത്ത വിധത്തിൽ പോകുന്നത് എന്തുകൊണ്ടാ? ഒന്നുറപ്പാ, മകൻ മരിച്ചാലും ശരി, മരുമകൾ വിധവയായി കാണാൻ അമ്മായിയമ്മയുടെ കൊതിയാണ്. മകൻ മരിച്ചാലും വിരോധമില്ല, മരിമകളെ വിധവയായി കാണാനുള്ള കൊതിയുടെ പുറത്താ ഇന്ന് ബംഗാളിൽ നടക്കുന്നത്.
മാനസിക രോഗത്തിന്റെ പരമകാഷ്ടയിലെത്തിയ ആ സ്ത്രീ ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും ബീഫിനും വേണ്ടിയിട്ടൊക്കെ മുറവിളി കൂട്ടുന്ന കേരളത്തിലെ ചീരകം പോലെയുള്ള കേരളത്തിലെ കുറെ ബുദ്ധിജീവികളും സംസ്കാരശൂന്യ നികൃഷ്ട നായകന്മാരും പത്രമാധ്യമങ്ങളും എന്തേ മമതാ ബാനർജിക്ക് എതിരെ ഒന്നും പറയാത്തത്? അവര് വേറൊന്നിനെ ഇല്ലാതെയാക്കിയതല്ല, അവര് പത്രിക സമർപ്പണം പോലും അനുവദിക്കാത്ത വിധത്തിൽ ബ്ലോക്ക് ചെയ്യുന്നു, കൊന്നു കൊലവിളിക്കുന്നു. അതാണ് മാതൃഭൂമിയുടെ വീരേന്ദ്രകുമാർ ഒന്ന് കാണണം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരമകാഷ്ടയിൽ നമ്മുടെ കൂട്ടത്തില് 2019 നിൽക്കാൻ സാധ്യതയുള്ള സ്ത്രീക്കെതിരെ ഒന്നും പറയാതിരുന്നു കഴിഞ്ഞാൽ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മുകളിലുള്ളവനെ താഴെ ഇറക്കാൻ കുറച്ച് കഷ്ടപ്പാട് കുറച്ച് സഹിച്ചാൽ മതി. ഈ അമ്മച്ചി കൂടി കൂടെ ഉണ്ടെങ്കിൽ അവർ എന്ത് കൊലപാതകം നടത്തിയാലും പ്രശ്നമില്ല. ഇപ്പൊ കേരളത്തിലും ഓരോ ആഴ്ചയിലും 8 വയസ്സ് 10 വയസ്സ് ശിശു ലൈംഗികമായിട്ട് പീഡിപ്പിക്കലും കൊലയും കൊള്ളിവെപ്പും എല്ലാം നടന്നിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് യാതൊരു പ്രോബ്ലം ഇല്ല. എന്താ കാരണം അറിയോ? 2019 ഒരുമിച്ചിരുന്ന് സദ്യ ഉണ്ണേണ്ടവരല്ലേ. അതുകൊണ്ട് ആ സദ്യക്ക് തയ്യാറെടുക്കുന്ന കൂട്ടത്തില് നമുക്ക് എല്ലാവർക്കും വിമാനം ഒന്ന് ഇളകിയപ്പോ ഫ്രണ്ട് പേജിൽ വാർത്ത വന്നു രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ട് മാതൃഭൂമിയുടെ വിമാനം ഒന്ന് ഇളകിയേ ഉള്ളൂ. കൊല്ലാനൊക്കെ ശ്രമിച്ചതിനും നരേന്ദ്രമോദി ആണോ ആവോ വിമാനം ഓടിച്ചിരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ, വിമാനം ഓടിച്ചിരുന്നത് കുമ്മനം രാജശേഖരനാവാൻ സാധ്യതയില്ല, യെദ്യൂരപ്പ ആവാൻ സാധ്യതയില്ല. കാരണം അവർ ആ സമയത്ത് ഇലക്ഷൻ വർക്കിലായിരുന്നു എന്നാണ് വാർത്ത. അപ്പൊ വിമാനം ഓടിച്ചത് അവരല്ലാത്ത സ്ഥിതിക്ക് നരേന്ദ്രമോദി ഇനി ചൈനയിൽ നിന്ന് ഇവിടെ വന്ന് തൽക്കാലം രാഹുൽ ഗാന്ധിയുടെ വിമാനം ഓടിച്ചോ അങ്ങേരുടെ അച്ഛൻ ചെയ്യുന്ന മാതിരി എന്നുള്ളത് അറിഞ്ഞുകൂടാം. അതായത് മാതൃഭൂമിയുടെ സപ്പോർട്ട് മന്ദബുദ്ധിയായ രാഹുൽ ഗാന്ധിക്ക് എന്നും ഉണ്ടാവട്ടെ, അടുത്ത വർഷത്തെ ഇലക്ഷൻ തീരുന്നവരെയെങ്കിലും എന്ന് നോക്കാം. ഏതായാലും മമതാ ബാനർജിക്ക് ഭാരതത്തിൽ ധൈര്യമായിട്ട് അവനവൻ ഇഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കും. ഏതാണ്ട് സരസ്വതിയുടെയും ലക്ഷ്മിയുടെയും പാർവതിയുടെയൊക്കെ നഗ്ന ചിത്രം വരച്ചവൻ അവാർഡ് കൊടുത്ത കേരളത്തിൽ മറ്റേത് ചെയ്യുന്ന ഈ തൃണമൂൽ കോൺഗ്രസിലെ നേതാവ് മമതാ ബാനർജിക്ക് എതിരെ ആരെങ്കിലും സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് മമതാ ബാനർജിക്ക് ജയ്, CPM ജയ്, ബുദ്ധിജീവികൾക്ക് ജയ്, മാതൃഭൂമി പത്രാധിപർക്ക് ജയ് എന്ന് വിളിച്ച് സുഖമായിട്ട് ചായ കുടിച്ച് കിടന്നുറങ്ങാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.